Good afternoon, dear friends. Welcome to Photon Civil Service Academy. Today, in this video, let us briefly see what are the major news items that has appeared in the news in the last week, that is from October 14 to October 19. We'll be basically covering selective news items that we haven't discussed in the daily news analysis videos. So, let us briefly introduce our courses. We offer courses for UPSC prelims mains, optional subjects, Kerala Administrative Service Examinations, Long-Term Civil Service Foundation courses for school-going students, that is classes 6 to 12, and college-going students as well. We have got branches in Kollam, Vakkenad, and Kottarakara. So let us see what are the major news items. But before that, let me briefly correct a mistake that I have committed in one of the previous videos. In a video which has explained about the Legislative Council sections, I have discussed that there are 6 legislative councils as of now. It is to be corrected to 7 numbers. The legislative states having 2 houses are Andhra Pradesh, Bihar, Jammu and Kashmir, Karnataka, Maharashtra, Telangana and Uttar Pradesh. So there are 7 states having the legislative councils. In that video, I have mentioned that there are 6 states having legislative councils. So students, please correct this to 7 states. And now the decision is that to abolish the Legislative Council of Jammu and Kashmir. So if it is abolished, the number of legislative councils will be reduced to 6 numbers. Please remember this point. So let us see what are the news items. The first is regarding the Nobel Prize. So we know that Nobel Prizes for the 2019 has been announced. So what is this Nobel Prize all about? The Nobel Prize is a set of annual international awards bestowed in several categories by the Swedish and Norwegian institutions in recognition for their academic, cultural and scientific advances. Appam idoru Swedish and Norwegian initiative aanu. Appam it was made after the will of the Swedish chemist, engineer and the industrialist Mr. Alfred Nobel. And in his recognition, the Nobel Prizes for Physics, Chemistry, Medicine, Peace and Literature. അപ്പം ഈ ഒരു 5 മേഖലകളിലാണ് ആൽഫ്രഡ് നോബലിൻ്റെ വില്ല് പ്രകാരമായിട്ട് നൊബേൽ പ്രൈസസ് എസ്റ്റാബ്ലിഷ് ചെയ്ത്. ഇറ്റ് വാസ് സ്റ്റാർട്ടഡ് ഇൻ 1895. അപ്പം നൊബേൽ പ്രൈസസ് ഫോർ 5 കാറ്റഗറീസ് വാസ് സ്റ്റാർട്ടഡ് ഇൻ 1895. പക്ഷേ ദ അവാർഡ് ഫോർ ഇക്കണോമിക്സ് വാസ് ക്രിയേറ്റഡ് ബൈ ദ സ്വീഡൻ സെൻട്രൽ ബാങ്ക് ഇൻ 1968. ഐ എം സോറി ഫോർ ദ മിസ്റ്റേക്ക് ഹിയർ, ഇറ്റ് ഈസ് 1968. അപ്പം 1968 ഈ ഇക്കണോമിക്സ് നൊബേൽ സ്റ്റാർട്ട് ചെയ്തത്. It is officially known as the Sveriges Riksbank Prize in Economic Sciences in memory of Mr. Alfred Nobel. Appam the Nobel Prizes 5 category 1895 ilum 6th category was created in 1968. Appam namukku ee varshathe winners aarukka nokka. So these are the winners of this year's Nobel Prizes. The first prize is the Nobel Prize in Physics 2019. It is awarded to Mr. James Peebles and Michael Mayer and Didier Queloz. James Peebles for their theoretical discoveries in physical cosmology. Michael Mayer and Didier Queloz for the discovery of an exoplanet orbiting solar type star. So basically, ivarki physics inulla Nobel award cheyidirikkunnathu for their contributions to understanding of the evolution of the universe and Earth's place in the cosmos. Appa universe ne pettiyulla avarude padanathine vendittana ee Nobel Prize in Physics award cheyidirikkunnathu. The next is the Nobel Prize in Chemistry. Appa Nobel Prize in Chemistry are awarded to John B. Goodenough, M. Stanley Whittingham and Akira Yoshino. അപ്പം ലിഥിയം അയോൺ ബാറ്ററിയെ കുറിച്ചുള്ള അവരുടെ പഠനത്തിനാണ് ഈ ഒരു നൊബേൽ പ്രൈസ് ഇൻ കെമിസ്ട്രി അവാർഡ് ചെയ്തിരിക്കുന്നത്. ദ നെക്സ്റ്റ് ഈസ് ദ നൊബേൽ പ്രൈസ് ഇൻ ഫിസിയോളജി ഓർ മെഡിസിൻ 2019. ഇറ്റ് ഈസ് അവാർഡഡ് ടു മിസ്റ്റർ വില്യം ജി കെയ്ലിൻ ജൂനിയർ, സർ പീറ്റർ ജെ റാഡ്ക്ലിഫ് ആൻഡ് ഗ്രെഗ് എൽ സെമൻസ. അപ്പം ഇത് ഫോർ ദെയർ ഡിസ്കവറീസ് ഓഫ് ഹൗ സെൽ സെൻസ് ആൻഡ് അഡാപ്റ്റ് ടു ഓക്സിജൻ അവൈലബിലിറ്റി. അപ്പം ഓക്സിജൻ അവൈലബിലിറ്റിക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ സെൽസ് സെൻസ് ആൻഡ് അഡോപ്റ്റ് ചെയ്യുന്നത് എന്നതിനെപ്പറ്റിയുള്ള സ്റ്റഡിക്കാണ് ഇവർക്ക് നൊബേൽ പ്രൈസ് ഇൻ ഫിസിയോളജി ഓർ മെഡിസിൻ ലഭിച്ചിരിക്കുന്നത്. ദ നെക്സ്റ്റ് ഈസ് ദ നൊബേൽ പ്രൈസ് ഇൻ ലിറ്ററേച്ചർ. അപ്പം ഇത് രണ്ട് പേർക്കാണ് കിട്ടിയിരിക്കുന്നത്. വൺ ഈസ് ദ പീറ്റർ ഹാൻകെ ഫോർ ആൻ ഇൻഫ്ലുവൻഷ്യൽ വർക്ക് ദാറ്റ് വിത്ത്
linguistic ingenuity has explored the periphery and the specificity of human experience എന്നുള്ള ഒരു വർക്കിന് വേണ്ടി. രണ്ടാമത്തേത് വാസ് അവോർഡഡ് ടു പോളിഷ് ഓതർ ഓൾഗ ടക്കർസൂക്ക്. അപ്പം ഈ രണ്ട് പേർക്കാണ് നൊബേൽ പ്രൈസ് ഇൻ ലിറ്ററേച്ചർ 2019 ലഭിച്ചിരിക്കുന്നത്. ദ നെക്സ്റ്റ് ഈസ് ദ നൊബേൽ പ്രൈസ് ഇൻ പീസ്, അപ്പം ടു പ്രൊമോട്ട് ഇൻ്റർനാഷണൽ പീസ്. അപ്പം ഇത് പ്രൈം മിനിസ്റ്റർ ഓഫ് എത്യോപ്യ മിസ്റ്റർ അബി അഹമ്മദ് അലിക്കാണ് ഇത് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം എരിത്രിയായിട്ടുള്ള കോൺഫ്ലിക്റ്റ് റെഡ്യൂസ് ചെയ്യുന്നതിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന മുൻ ഇനീഷ്യേറ്റീവ്സിനാണ് ഈ ഒരു നൊബേൽ പീസ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. ആൻഡ് ദ ലാസ്റ്റ് നൊബേൽ ഈസ് ദ ഇക്കണോമിക് സയൻസസ്, അതായത് സ്വെറിക്സ് റിക്സ് ബാങ്ക് പ്രൈസ് ഇൻ ഇക്കണോമിക് സയൻസസ് ഇൻ മെമ്മറി ഓഫ് ആൽഫ്രഡ് നൊബേൽ. അപ്പം ഇന്ത്യൻ വംശനായ അഭിജിത് ബാനർജി അടക്കമുള്ള മൂന്ന് പേർക്കാണ് ഇത് ലഭിച്ചിരിക്കുന്നത്. അഭിജിത് ബാനർജി ആൻഡ് ഹിസ് വൈഫ് എസ്തർ ഡെഫ്ലോ ആൻഡ് മൈക്കിൾ ക്രമർ ഫോർ ദെയർ എക്സ്പീരിമെൻ്റൽ അപ്രോച്ച് ടു അലിവിയേറ്റിംഗ് ഗ്ലോബൽ പ്രോവർട്ടി. അപ്പം ഇതാണ് നൊബേൽ പ്രൈസ് ഇൻ ഇക്കണോമിക് സയൻസസ്. നൗ മൂവിങ് ഓൺ, നെക്സ്റ്റ് ഈസ് ദ ഗവൺമെൻറ് സ്കീം നോൺ ആസ് ദ സുരക്ഷിത് മാതൃത്വ ആശ്വാസൻ ഓർ ദ സുമൻ സ്കീം. അപ്പോൾ എന്താണ് ഈ സുമൻ സ്കീം എന്ന് പറഞ്ഞാൽ, സോ ഇറ്റ്സ് ആൻ ഇനീഷ്യേറ്റീവ് ഫോർ എൻഷുറിങ് ദെർ ഈസ് സീറോ പ്രിവെൻറ്റബിൾ മെറ്റേണൽ ആൻഡ് ന്യൂബോൺ ഡെത്ത്സ്, അതായത് പ്രിവെൻറ്റബിൾ ആയിട്ടുള്ള മെറ്റേണൽ ആൻഡ് ന്യൂബോൺ ഡെത്ത്സ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവാണ് സുമൻ ഇനീഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ. ആൻഡ് ഇറ്റ് എയിംസ് ടു പ്രൊവൈഡ് ഡിഗ്നിഫൈഡ് ആൻഡ് ക്വാളിറ്റി ഹെൽത്ത് കെയർ അറ്റ് നോ കോസ്റ്റ് ടു എവ്രി വുമൻ ആൻഡ് ന്യൂബോൺ വിസിറ്റിംഗ് എ പബ്ലിക് ഹെൽത്ത് ഫെസിലിറ്റി ഇൻ ഓർഡർ ടു ബ്രിങ്ക് ഡൗൺ മെറ്റേണൽ ആൻഡ് ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്സ് ഇൻ ദ കൺട്രി. അതായത് പബ്ലിക് ഹെൽത്ത് ഫെസിലിറ്റി വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീയും ഹെൽത്ത് ഫെസിലിറ്റി യാതൊരു ചിലവുമില്ലാതെ അവെയിൽ ചെയ്യാനുള്ള ഒരു സ്കീമാണ് ഇത്. ആൻഡ് ദാറ്റ് ടു ഡിഗ്നിഫൈഡ് ആൻഡ് ക്വാളിറ്റി ഹെൽത്ത് കെയർ. അപ്പം മെയിൻസ് പോയിൻ്റ് ഓഫ് വ്യൂലൊക്കെ ഈ കീവേഡ്സ് നോട്ടിഫൈ ചെയ്യണം, അതായത് ഡിഗ്നിഫൈഡ് ആൻഡ് ക്വാളിറ്റി ഹെൽത്ത് കെയർ. അപ്പോൾ ഈ കീവേഡ്സ് ഒക്കെ പോയിൻ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അപ്പർ ഹാൻഡ് ഉണ്ടാവും. അണ്ടർ ദ സ്കീം ഫ്രീ ഹെൽത്ത് കെയർ ബെനിഫിറ്റ്സ് വിൽ ബി അവൈലബിൾ ടു പ്രഗ്നൻറ്റ് വുമൻ, മദേഴ്സ് അപ് ടു 6 months ആൻഡ് ആഫ്റ്റർ ഡെലിവറി ആൻഡ് ഓൾ സിക്ക് ന്യൂബോൺ. അപ്പോൾ ഇവർക്ക് ഫ്രീ ആയിട്ടുള്ള ഹെൽത്ത് കെയർ ബെനിഫിറ്റ്സ് ലഭിക്കുന്നതായിരിക്കും. വാട്ട് ആർ ദോസ് ഫ്രീ ഹെൽത്ത് കെയർ ബെനിഫിറ്റ്സ്? സച്ച് എസ് 4 antenatal ചെക്കപ്സ്, 6 home-based ന്യൂബോൺ കെയർ വിസിറ്റ്സ് എക്സെട്ര. അപ്പോൾ ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം അവർക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഓൾസോ ദ സ്കീം വിൽ എനേബിൾ സീറോ എക്സ്പെൻസ് ആക്സസ് ടു ദ ഐഡൻറ്റിഫിക്കേഷൻ ആൻഡ് മാനേജ്മെൻറ്റ് ഓഫ് കോംപ്ലിക്കേഷൻസ് ഡ്യൂറിങ് ആൻഡ് ആഫ്റ്റർ ദ പ്രഗ്നൻസി. അപ്പം ഫ്രീ ചെക്കപ്സും ഇതുവഴിയായിട്ട് ലഭിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ there is free transport facility from home to healthcare institutions. Appo it will be basically a zero expense delivery scheme, and also there are several other benefits as well regarding this scheme. Appo healthcare insure cheyanulla oru scheme aanu ee suman initiative ennu parnja. The next is the special and differential treatment. Appo adu WTO oda oru provision aanu. Appo special endaan ee special and differential treatment ennu nokkam. It's a WTO provision for the developing countries for special rights, and also give the developed countries the possibility to treat developing countries more favorably than other WTO members. Appo idu basically developing countries ne favor cheedittulla oru provision aanu. Developing countries ne special rights kodukkeyum adu pole thana developing countries ne koodathal favorable aakkanulla provisions nalgiyana ee special and differential treatment vadiyayittu. Therefore, it is called as special and differential treatment. അപ്പോൾ special എന്ന് പറഞ്ഞാൽ എന്താ? Special rights to the developing countries. And differential treatment എന്ന് പറഞ്ഞാൽ എന്താ? Developed countries can treat other developing countries favorably than the other member countries. അപ്പം developing countries ചില developing countriesനെ ബാക്കിയുള്ള മെമ്പർ കൺട്രീസിനേക്കാളും ഫേവറബിൾ ആയിട്ട് ട്രീറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ. So this is special and differential treatment. So എന്തൊക്കെയാണ് special provisions? The special provisions include longer time periods for implementing agreements and commitments, measures to increase trading opportunities for the developing countries, provisions requiring all WTO members to safeguard the trade interest of developing countries, support to help developing countries build the capacity to carry out WTO work, handle disputes and implement technical standards, and also provisions related to least developed country members. അപ്പം ഇതൊക്കെയാണ് സ്പെഷ്യൽ പ്രൊവിഷൻസ് വഴിയായിട്ട് നൽകുന്നത്. പക്ഷേ ദേർ ആർ സെർട്ടൺ ഇഷ്യൂസ് അസോസിയേറ്റഡ് വിത്ത് ദി സ്പെഷ്യൽ ആൻഡ് ഡിഫറൻഷ്യൽ പ്രൊവിഷൻസ്. എന്തൊക്കെയാണത്? കറൻ്റ്ലി എനി WTO മെമ്പർ ക്യാൻ ഡെസിഗ്നേറ്റ് ഇറ്റ് സെൽഫ് ആസ് എ ഡെവലപ്പിംഗ് കൺട്രി ആൻഡ് അവെയിൽ ദീസ് ബെനിഫിറ്റ്സ്. അപ്പം ഡെവലപ്പിംഗ് കൺട്രീസ് അവർ സ്വയമാണ് ഈ ഒരു സ്റ്റാറ്റസ് നൽകുന്നത്. അപ്പം
However, in case of least developed country status, it is given as per the per capita income status. Appa least developed countries ennaakkunnu per capita income status anusarichaanengilum developing countries ennaarna self designation aanu. Appa ee oru context ilana US countries like the US has argued that developing country status given to countries like India and China has to be taken away. Appam US okke argue cheyina endanu vacha self designation aayathukondu indikkum chinaykku okke nalikirikkunna ee developing country status adeduthu kalayanam because they are much upgraded than the other developing countries. Pashe Indiyum mattu rajyangalum parayunnathu endanu vacha they are still home to a large number of poor and vulnerable sections. Adukondu thanne avarku special and differential treatment labhikkanam endanu India adakkulla rajyangal argue cheyyunnathu. The next is regarding the world giving index. Appo endani world giving index ennu parna world giving index is an annual report published by the charities aid foundation. Appo charities aid foundation ennu parna or international organization aanu that promotes giving to transform lives and communities across the world. Appo charity aanu ivaru promote cheyyunna oru karyam. Appo ee oru index ennu parna ഇത് രാജ്യങ്ങളെ അക്കോർഡിംഗ് ടു ഹൗ ചാരിറ്റബിൾ ദേ ആർ ഇറ്റ് അനലൈസസ് ഹൗ ചാരിറ്റബിൾ എ കൺട്രി ഈസ് ആൻഡ് റാങ്ക്സ് അക്കോർഡിംഗ് ടു ഹൗ ചാരിറ്റബിൾ ദേ ആർ അപ്പം അവരുടെ ചാരിറ്റീനനുസരിച്ചാണ് ഇത് രാജ്യങ്ങളെ റാങ്ക് ചെയ്തിരിക്കുന്നത് സോ ഇറ്റ് ഈസ് ബേസിക്കലി ബേസ്ഡ് ഓൺ ത്രീ പാരാമീറ്റേഴ്സ് വൺ ഈസ് ദ നമ്പർ ഓഫ് പീപ്പിൾ ഡൊണേറ്റിംഗ് മണി ഇൻ എ കൺട്രി ദെൻ സെക്കൻഡ് ഈസ് ദ വോളണ്ടിയറിംഗ് ടൈം ഹൗ മെനി ടൈംസ് ദേ ആർ ഡൊണേറ്റിംഗ് ടു ദ വോളണ്ടിയർ ആക്ടിവിറ്റീസ് ദെൻ ഹെൽപ്പിംഗ് എ സ്ട്രേഞ്ചർ അപ്പം ഈ ഒരു ഇൻഡെക്സ് ടോപ്പ് ചെയ്തിരിക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ യു എസ് എ ആണ് അപ്പോൾ യു എസ് എ ആണ് നമ്പർ വൺ പൊസിഷനിലെത്തിയിരിക്കുന്നത് ഫോളോഡ് ബൈ കൺട്രീസ് സച്ച് എസ് മ്യാൻമാർ ന്യൂസിലാൻഡ് ആൻഡ് ഓസ്ട്രേലിയ ആൻഡ് ദ റിപ്പോർട്ട് ഹാസ് ഫൗണ്ട് ദാറ്റ് വേൾഡ് വൈഡ് മോർ ദാൻ 2.5 ബില്യൺ പീപ്പിൾ ഹെൽപ്ഡ് എ സ്ട്രേഞ്ചർ ഓവർ ദ പാസ്റ്റ് ഡിക്കേഡ് വിത്ത് ആഫ്രിക്കൻ കൺട്രീസ് അക്കൗണ്ടിങ് ഫോർ 7 of the top 10 places വെയർ പീപ്പിൾ ആർ മോസ്റ്റ് ലൈക്ലി ടു ഡു സോ അപ്പം അതായത് 2.5 ബില്യൺ പീപ്പിൾ കഴിഞ്ഞ ഒരു ദശാബ്ദ കാലത്തോളം മറ്റുള്ളവരെ അതായത് ഒരു സ്ട്രേഞ്ചറെ സഹായിച്ചിട്ടുണ്ട് ആൻഡ് ഈ ഒരു സഹായം ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്നത് ആഫ്രിക്കൻ കൺട്രീസിലാണ് അപ്പം ഇന്ത്യയുടെ പൊസിഷൻ എന്താണ് ഇന്ത്യ ഹാസ് റാങ്ക്ഡ് 82nd ഔട്ട് ഓഫ് 128 countries സർവേഡ് അപ്പം ഏറ്റവും ബോട്ടമുള്ള രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ ഗ്രീസ് യമൻ ചൈന എന്നീ രാജ്യങ്ങളാണ് നൗ മൂവിങ് ഓൺ ദ നെക്സ്റ്റ് ഈസ് റിഗാർഡിംഗ് ദ സ്റ്റേറ്റ് ഓഫ് വേൾഡ്സ് ചിൽഡ്രൻ റിപ്പോർട്ട് ഇറ്റ് ഈസ് പബ്ലിഷ്ഡ് ബൈ യുനിസെഫ് യുനിസെഫ് എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് എമർജൻസി ഫണ്ട് അപ്പം യു എൻ ക്രിയേറ്റ് ചെയ്യുന്ന റിലീസ് ചെയ്യുന്ന ഒരു റിപ്പോർട്ടാണ് സ്റ്റേറ്റ് ഓഫ് വേൾഡ്സ് ചിൽഡ്രൻ റിപ്പോർട്ട് അപ്പം അക്കോർഡിംഗ് ടു ദ റിപ്പോർട്ട് എ തേർഡ് ഓഫ് ദ വേൾഡ്സ് ചിൽഡ്രൻ അണ്ടർ 5 years ഓഫ് ഏജ് വിച്ച് ഈസ് അറൌണ്ട് 700 മില്യൺ അതായത് 5 വയസ്സിൽ താഴെയുള്ള 700 മില്യൺ കുട്ടികൾ ദേ ഹാവ് ന്യൂട്രീഷൻ പ്രോബ്ലംസ് ന്യൂട്രീഷൻ പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ എന്താ ദേ ഹാവ് എയ്ദർ ദേ ആർ എയ്ദർ അണ്ടർ നറിഷ്ഡ് ഓർ ആർ ഫേസിങ് ഓവർ വെയ്റ്റ് പ്രോബ്ലംസ് അപ്പം അണ്ടർ നറിഷ്ഡോ അല്ലെങ്കിൽ ഓവർ വെയ്റ്റോ ഇങ്ങനെ രണ്ട് പ്രോബ്ലംസിൽ ഏതെല്ലോ ആ സോ ഇറ്റ് സേസ് ദാറ്റ് ഡിസ്പൈറ്റ് 40% ഡ്രോപ്പ് ഇൻ സ്റ്റണ്ടിങ് ഓഫ് ചിൽഡ്രൻ ഇൻ പുവർ കൺട്രീസ് ബിറ്റ്വീൻ 1990 ആൻഡ് 2015 149 മില്യൺ ആർ സ്റ്റിൽ ടു ഷോർട്ട് ഫോർ ദയർ ഏജ് അപ്പോൾ സ്റ്റണ്ടിങ്ങിൽ 149 മില്യൺ ചിൽഡ്രൻ സ്റ്റണ്ടഡ് ആണ് സ്റ്റണ്ടഡ് എന്ന് പറഞ്ഞാൽ എന്താ low height for their age. The report says that poor eating and feeding practices start from the earliest date of the child's life. Appam idu kutti jenikkumba thanne ee poor eating and feeding habits practices start cheyunu ennaanu ee report warn cheynathu. So this has to be prevented. Appo ee oru contextil ee state of world's children's report parayunnathu there needs to be empowering families, children and young people to demand nutritious food. Including improving nutrition education, using proven legislation such as sugar taxes to reduce demand for unhealthy foods. Appam policy change varanam, including the legislation such as introduction of sugar taxes. Appam unhealthy foods prevent cheyan vendittu inginulla provisions okka varanam. Adu pole thanne, there needs to be driving food suppliers to do the right thing for children, incentivizing the provision of healthy, convenient and affordable foods, etc. അതുപോലെ തന്നെ മറ്റൊരു സജഷൻ എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് ഹെൽത്തി ഫുഡ് എൻവയോൺമെൻറ്റ്സ് ഫോർ ചിൽഡ്രൻ ആൻഡ് അഡോളസൻസ് ബൈ യൂസിങ് അപ്രോച്ചസ് സച്ച് എസ് ആക്യുറേറ്റ് ആൻഡ് ഈസി ടു അണ്ടർസ്റ്റാൻഡ് ലേബലിംഗ് സ്ട്രോങ്ങർ കൺട്രോൾസ് ഓൺ ദ മാർക്കറ്റിംഗ് ഓഫ് അൺഹെൽത്തി ഫുഡ്സ് എറ്റ്സെട്ര ദെൻ അനദർ സ്റ്റെപ്പ് ഈസ് മൊബിലൈസിങ് സപ്പോർട്ടീവ് സിസ്റ്റംസ് അതായത് ഹെൽത്ത് വാട്ടർ സാനിറ്റേഷൻ എഡ്യൂക്കേഷൻ സോഷ്യൽ പ്രൊട്ടക്ഷൻ എറ്റ്സെട്ര അപ്പം ഇതുവഴിയായിട്ട് ന്യൂട്രീഷൻ റിസൾട്ട്സ് ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുക അതുപോലെ തന്നെ ദെയർ ഇസ് ഓൾസോ നീഡ്സ് ടു ബി കളക്ടിങ് അനലൈസിങ് ആൻഡ് യൂസിങ് ഗുഡ് ക്വാളിറ്റി ഡേറ്റ ആൻഡ് എവിഡൻസ് ടു ഗൈഡ് ആക്ഷൻ ആൻഡ്
ട്രാക്ക് പ്രോഗ്രസ്. അപ്പം നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ സോഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രോഗ്രസ്സിനെ അനലൈസ് ചെയ്യാനും കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനും സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു സ്റ്റേറ്റ് ഓഫ് വേൾഡ്സ് ചിൽഡ്രൻസ് റിപ്പോർട്ട് സജസ്റ്റ് ചെയ്യുന്നത്. ദ നെക്സ്റ്റ് ഈസ് ദ ഫുഡ് സേഫ്റ്റി മിത്ര സ്കീം. അപ്പോൾ എന്താണ് ഈ ഫുഡ് സേഫ്റ്റി മിത്ര സ്കീം എന്ന് പറഞ്ഞാൽ? ഇറ്റ് ബേസിക്കലി എയിംസ് ടു ക്രിയേറ്റ് ആൻ ഇക്കോസിസ്റ്റം ഓഫ് ഫുഡ് സേഫ്റ്റി മിത്രാസ് ഹു വിൽ ഹെൽപ്പ് ഫുഡ് ബിസിനസ് ഓർഗനൈസേഷൻസ് വിത്ത് ലൈസൻസിങ് ആൻഡ് രജിസ്ട്രേഷൻ, ട്രെയിനിങ് ആൻഡ് ഓഡിറ്റിംഗ്, ഹൈജീൻ ആൻഡ് എറ്റ്സെട്ര. അപ്പം ഫുഡ് സേഫ്റ്റി മിത്രാസിനുള്ളൊരു എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യുകയാണ് ഇവ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫുഡ് സേഫ്റ്റി മിത്രാസ് എന്ന് പറഞ്ഞാൽ എന്താ? ദേ ആർ ആൻ ഇൻഡിവിജ്വൽ പ്രൊഫഷണൽ സർട്ടിഫൈഡ് ബൈ ദ FSSA ആൻഡ് ദേ അസിസ്റ്റ് ഇൻ കംപ്ലയൻസ് റിലേറ്റഡ് ടു ഫുഡ് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ആക്ട്, ദെൻ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എറ്റ്സെട്ര. അപ്പം ഇവർ ഒരു സർട്ടിഫൈഡ് പ്രൊഫഷണൽസാണ്. അപ്പം ഇവർ ഈ ഫുഡ് ബിസിനസ് ഓർഗനൈസേഷൻസിനെ ഹെൽപ്പ് ചെയ്യും. എന്തിനാണ്? ലൈസൻസിങ് ആൻഡ് രജിസ്ട്രേഷൻ, ട്രെയിനിങ്, ഓഡിറ്റിംഗ്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഇവർ ഹെൽപ്പ് ചെയ്യും. അപ്പം മൂന്ന് ടൈപ്പ് ഫുഡ് സേഫ്റ്റി മിത്രാസ് ഉണ്ട്. വൺ ഈസ് ഡിജിറ്റൽ മിത്ര, സെക്കൻഡ് ഈസ് ട്രെയിനർ മിത്ര, ആൻഡ് തേർഡ് ഈസ് ഹൈജീൻ മിത്ര. അപ്പം അവരുടെ റെസ്പെക്റ്റീവ് റെസ്പോൺസിബിലിറ്റി അനുസരിച്ചാണ് ഈ മൂന്ന് ഡെസിഗ്നേഷനായിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്കീമിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്? അപ്പോൾ ഈസി ആയിട്ടുള്ള ലൈസൻസിങ്, രജിസ്ട്രേഷൻ, ട്രെയിനിങ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴിയായിട്ട് വി ക്യാൻ ഇംപ്രൂവ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഇൻ ഇന്ത്യ ബൈ ക്രിയേറ്റിംഗ് ട്രാൻസ്പെറൻറ്റ് ആൻഡ് അൺഓർഗനൈസ്ഡ് ഇക്കോസിസ്റ്റം. അതുപോലെ തന്നെ ഇറ്റ് വിൽ സപ്പോർട്ട് ഫുഡ് ബിസിനസ്സസ്. അത് ബിക്കോസ് ഫുഡ് ബിസിനസ്സസ് വിൽ ബി ഏബിൾ ടു ഗെറ്റ് ട്രെയിൻഡ് സർവീസ് പ്രൊവൈഡേഴ്സ് അറ്റ് എ ഫെയർ പ്രൈസ്. അപ്പം അവർക്ക് കംപ്ലയൻസ് കോസ്റ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഫുഡ് ബിസിനസ് ആൾക്കാർക്ക് കൂടുതൽ ട്രെയിനേഴ്സിനെയും കൂടുതൽ മെച്ചപ്പെട്ട സർവീസും ഇതുവഴി കിട്ടും കാര്യങ്ങളൊക്കെ വഴിയായിട്ട്. സോ ഇൻ ദിസ് കോണ്ടെക്സ്റ്റ് ലെറ്റ് എസ് ട്രൈ ടു സീ വാട്ട് ഈസ് ദിസ് ഈറ്റ് റൈറ്റ് മൂവ്മെൻറ്റ് ആൻഡ് ഓൾസോ ഈറ്റ് റൈറ്റ് ജാക്കറ്റ്. ഈറ്റ് റൈറ്റ് ജാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ജാക്കറ്റ് വഴിയായിട്ട് ദർ ഇസ് എ RFID ടാഗ് ആൻഡ് QR കോഡ്. അപ്പം ഈ ഒരു സിസ്റ്റം ഇറ്റ് ഈസ് ലിങ്ക്ഡ് ടു എ സോഫ്റ്റ്വെയർ ടു ക്യാപ്ചർ ദ എൻട്രി ഓഫ് ഇൻസ്പെക്ഷൻ സ്റ്റാഫ് ഇൻ ടു ദ പ്രമിസസ് ഫോർ മോണിറ്ററിംഗ്. അപ്പം ഇവരുടെ വർക്കിനെ എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് മോണിറ്റർ ചെയ്യാനും ഇൻസ്പെക്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഈറ്റ് റൈറ്റ് ജാക്കറ്റ് നൽകിയിരിക്കുന്നത്. സോ ഇറ്റ് ഈസ് എംബഡഡ് വിത്ത് ആൻ RFID ടാഗ് ആൻഡ് QR കോഡ്. അപ്പം ഇവരുടെ ഒരു ഓൺ ടൈം കമ്മിങ് ഒക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുവഴി സാധിക്കും. സോ വാട്ട് ഈസ് ദിസ് ഈറ്റ് റൈറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്? ഇറ്റ് വാസ് ലോഞ്ച്ഡ് ബൈ FSSAI ഇൻ 2018. സോ ഇറ്റ് ഈസ് എ പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയർ മെഷർ ടു ട്രിഗർ സോഷ്യൽ ആൻഡ് ബിഹേവിയറൽ ചേഞ്ച് എമംഗ് പീപ്പിൾ. അപ്പം ആളുകളുടെ ഒരു സോഷ്യൽ ആൻഡ് ബിഹേവിയറൽ ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു മൂവ്മെൻ്റ് ആണ് ഈ ട്രേറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. അപ്പം ഇറ്റ് ബേസിക്കലി എയിംസ് ടു ഇംപ്രൂവ് ദ പബ്ലിക് ഹെൽത്ത് ഇൻ ഇന്ത്യ ആൻഡ് കോമ്പാറ്റ് നെഗറ്റീവ് ന്യൂട്രീഷണൽ ട്രെൻഡ്സ് ടു ഫൈറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസസ്. അപ്പം ഇതാണ് ഈ ട്രേറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. നൗ ലെറ്റ് സീ ദ MCQs asked in yesterday's questions. So first one is, which of the following multilateral institutions published the Asia and Pacific Trade and Investment Report? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസ് അനാലിസിസ് വീഡിയോയിൽ കണ്ടായിരുന്നു, ഏഷ്യ ആൻഡ് പസഫിക് ട്രേഡ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് റിപ്പോർട്ട് ഈസ് പബ്ലിഷ്ഡ് ബൈ UNSCAP, ദാറ്റ് ഈസ് UN Economic and Social Commission for Asia Pacific and also the UN Conference on Trade and Development. ഈ രണ്ട് പേരും കൂടെ കൂടിയാണ് ഈ ഒരു ഏഷ്യ ആൻഡ് പസഫിക് ട്രേഡ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അക്കോർഡിംഗ് ടു ദിസ് റിപ്പോർട്ട്, നോൺ താരിഫ് മെഷേഴ്സ് ഹാവ് ഇൻക്രീസ് ഇൻ ദ പാസ്റ്റ് 2 decades ആൻഡ് ഇറ്റ് ഈസ് അഫക്റ്റിംഗ് ദ ട്രേഡ് ആസ് വെൽ ആസ് ദ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് ഇൻ ഏഷ്യൻ കൺട്രീസ്. അപ്പം ഇതാണ് ഈ നോൺ താരിഫ് മെഷേഴ്സിനെ കുറിച്ചാണ് ഈ ഏഷ്യ പസഫിക് ഇൻവെസ്റ്റ്മെൻറ്റ് റിപ്പോർട്ട് 2019 പറയുന്നത്. സോ ദ ആൻസർ വിൽ ബി ഡി, ബോത്ത് എ ആൻഡ് ബി. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഈസ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ റീസെൻ്റ്ലി ലോഞ്ച്ഡ് ഗോൾഡ് പ്രോഗ്രാം റിലേറ്റഡ് ടു വിച്ച് ഓഫ് ദ ഫോളോയിങ് അപ്പം ഇതിന് ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ സ്കിൽ ഇംപ്രൂവ്മെൻറ്റ് ഫോർ ദ ട്രൈബൽ വുമൻ. അപ്പോൾ ഗോൾ എന്ന് പറഞ്ഞാൽ എന്താ? ഇറ്റ് സ്റ്റാൻഡ്സ് ഫോർ ഗോയിങ് ഓൺലൈൻ ആസ് ലീഡേഴ്സ്. അപ്പം ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ മാർച്ചിലാണ് ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ അറ്റ് ഇൻസ്പയറിംഗ്, ഗൈഡിങ്, എൻകറേജിങ് ട്രൈബൽ ഗേൾസ് ഫ്രം അക്രോസ് ഇന്ത്യ ടു ബിക്കം വില്ലേജ് ലെവൽ ഡിജിറ്റൽ യങ് ലീഡേഴ്സ് ഫോർ ദെയർ കമ്മ്യൂണിറ്റീസ്. അപ്പം വില്ലേജ് ലെവൽ ഡിജിറ്റൽ ലീഡേഴ്സ് ആവാനുള്ള ഒരു എൻകറേജ്മെൻറ്റും ഇൻസ്പിറേഷനും ഗൈഡിങ്ങും. അപ്പം ഒരു ഓവറോൾ എക്സ്പേർട്ട് മെൻറ്റർഷിപ്പ് പ്രോഗ്രാമാണ് ഈ ഒരു ഗോൾഡ് സ്കീം വഴിയായിട്ട് നൽകുന്നത്. സോ ഫേസ്ബുക്ക് ഈസ് ദ ലീഡിംഗ് പാർട്ണർ ഓഫ് ദീസ് ഇനീഷ്യേറ്റീവ്. അപ്പം ഇത് മിനിസ്ട്രി ഓഫ് ട്രൈബൽ അഫേഴ്സാണ് ഈ ഒരു സ്കീം ലോഞ്ച് ചെയ്തത്, മിനിസ്ട്രി ഓഫ് ട്രൈബൽ അഫേഴ്സ് ഇൻ പാർട്ണർഷിപ്പ് വിത്ത് ഫേസ്ബുക്ക്. അപ്പോൾ ട്രൈബൽ ഗേൾസിൻ്റെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക വഴിയായിട്ട് അവരെ ഒരു ലീഡർഷിപ്പ് ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം, ആൻഡ് എസ്പെഷ്യലി ഇൻ ദ ഡിജിറ്റൽ ലൈഫ്.
The next question, consider the following statements regarding Convention on the Rights of Child. The first statement is that Convention on the Rights of Child is a new human rights treaty that outlines the civil, economic, social, political and cultural rights of children. Second, nations that ratify this convention are bound to it by the international law. And the third, India is a party to the convention. Namkariyam, the Convention on the Rights of Children, it's a 30-year-old human rights treaty. This treaty signed in 1989. This is a 30-year-old treaty. It is not a recent treaty. This is a new human rights treaty. It is a human rights treaty. Therefore, the first statement will be wrong. And second and third statement is right, because India has ratified this convention. India, in fact, 1992 India ratified this convention. According to this convention, it defines a child as any human being under the age of 18 years. Next question, consider the following statements regarding emergency response support system. First one is, ERSS is one of the key projects of Ministry of Home Affairs. Under ERSS, there is single emergency response number across the country. And in India, decision to launch the ERSS system was taken in the wake of 2012 Delhi bus gang rape case. അപ്പോൾ നമുക്കറിയാം ഇ ആർ എസ് എസ് വഴിയായിട്ട് ഒരു പാൻ ഇന്ത്യ എമർജൻസി നമ്പർ ലോഞ്ച് ചെയ്തു. ദാറ്റ് ഈസ് 112 112 എന്നുള്ളതാണ് പാൻ ഇന്ത്യ എമർജൻസി നമ്പർ. അപ്പം ഈ ഒരു എമർജൻസി റെസ്പോൺസ് സപ്പോർട്ട് സ്കീം മിനിസ്ട്രി ഓഫ് ഹോം അഫേഴ്സ് ആണ് കൊണ്ടുവന്നത് അണ്ടർ ദ നിർഭയ ഫണ്ട്. അപ്പോൾ നമുക്കറിയാം നിർഭയ കേസ് നടന്നത് 2012 ഡൽഹി കേസ് വഴിയായിട്ടാണ്. അപ്പം നമുക്കറിയാം ഓൾ ദീസ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആർ റൈറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ്. സോ ദ ആൻസർ വിൽ ബി 1, 2, and 3. The next question, one country, two systems, recently seen in the policy of which country? So, one country, two systems policy is pertaining to China. So, what is this policy? Here policy prakaram, Hong Kong, Macau Special Administrative Region. That is, these two China colonies are former colonies. Now, colony is China Autonomous Administrative Regions. Now, Hong Kong, Macau Special Administrative Regions, they can have different economic and political systems from that of mainland China while being part of the People's Republic of China. People's Republic of China, they can have different economic and political systems from that of mainland China. Now, we know the recent Hong Kong protest, China is trying to violate this one country, two systems policy. This is why it has been in news. So these are some of the major news items of this week. We'll come up with more news items tomorrow. Thank you and have a nice day.